ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു പി എസ് സി ഫൈറ്റർ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൊറോണ വൈറസിനെ കുറിച്ചുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ ഇനി വരുന്ന എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് സെലക്റ്റഡ് കറണ്ട് അഫയേഴ്സാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് കൊറോണ വൈറസിൻ്റെ ഷേപ്പ് എങ്ങനെയാണ്, പേര് വന്ന് പിന്നെ വുഹാനിലാണ് ആദ്യമായി തുടങ്ങിയത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായി WHOനെ കുറിച്ചാണ് പറയുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഡയറക്ടർ ജനറലാണ് ടെഡ്രോസ് ആൻഡ്രോം. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, എത്തോപ്യൻകാരനാണ് അദ്ദേഹം. പിന്നെ WHO 2020 മാർച്ച് 15 ഇതൊരു മഹാമാരിയായി പ്രഖ്യാപിച്ചത്, അത് നിങ്ങൾ നോട്ട് ചെയ്യുക. പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നത് കേരളത്തിലാണ്, തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തു, പിന്നെ റിപ്പോർട്ട് ചെയ്തത് ആലപ്പുഴയിലാണ്. ഇത് നിങ്ങൾ നോട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ആദ്യം മരണം സംഭവിച്ചത് കർണാടകയിലാണ്. പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, JioK ഡയറക്റ്റ് എന്ന ആപ്പ് നമ്മുടെ ഫോണിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരാമെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യാം. ഇനി നമുക്ക് നോക്കാം എന്താണ് പ്രധാന പോയിന്റുകളെന്ന്. അപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യയിൽ ജനത കർഫ്യൂ ആചരിച്ചതെന്നാണ് ചോദ്യം. 2020 മാർച്ച് 22 ജനത കർഫ്യൂ ആരംഭിച്ചത്. അപ്പോൾ ഇത് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ നിങ്ങളത് നോട്ട് ചെയ്യാം കേട്ടോ. 2020 മാർച്ച് 22. അതിന് നമുക്ക് പഠിക്കാൻ എളുപ്പമുണ്ട്. ഇവിടെ 2 2 ഇവിടെ 2 2. അപ്പോൾ ഇടയിൽ 3 വിചാരിച്ചാൽ മതി. അപ്പോൾ 2 3 2 അങ്ങനെ നമുക്ക് വിചാരിക്കാം. അതായത് 2020 മാർച്ച് 22. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കൊറോണ വൈറസിനെ പ്രതിരോധിക്കാൻ Do the 5 എന്ന ക്യാമ്പയിൻ ആരംഭിച്ച IT കമ്പനി ഏതാണ് ചോദ്യം. Do the 5 ക്യാമ്പയിൻ, അത് ഗൂഗിളാണ്. അപ്പോൾ നമുക്കത് ആലോചിച്ച് കിട്ടും, ഗൂഗിളാണ് ഏറ്റവും വലിയ IT ഭീമന്മാർ. അപ്പോൾ അവർ തന്നെയാണ് ഇങ്ങനത്തെ ഒരു Do the 5 ക്യാമ്പയിൻ ആരംഭിക്കുക. ഇനി അടുത്ത ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്, അതെന്തായാലും നിങ്ങൾ നോക്കണം. COVID-19 വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ 1075. ഇത് മറക്കരുത്, 1075 കേട്ടോ, കേന്ദ്ര സർക്കാർ. അപ്പോൾ കേരള സർക്കാരിൻ്റെ കൂടി നമ്മളിതിനു മുമ്പ് പഠിക്കണം, 1056. ദിശ എന്നാണ് അതിന് പേരിടുകയാണ്, ദിശ 1056 കേട്ടോ, കേരളത്തിൻ്റെ 1056. അപ്പോൾ 1956 നമ്മൾ കണക്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ കേരളം രൂപീകരിച്ച 1956. അപ്പോൾ നമ്മൾ 1056, കേന്ദ്രത്തിൻ്റെ 1075. ഇന്ത്യയിൽ ആദ്യമായി COVID-19 തടയുന്നതിനായി സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. ഇതെന്തായാലും നിങ്ങൾ നോട്ട് ചെയ്യണം, രാജസ്ഥാനാണ് ആദ്യമായിട്ട് സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച സംസ്ഥാനം. 2020 നടത്താവുന്ന ടോക്കിയോ ഒളിമ്പിക്സിൽ നിന്ന് പിൻവാങ്ങിയ ആദ്യ രാജ്യം കാനഡയാണ് കേട്ടോ. 2020 നടത്താവുന്ന ടോക്കിയോ ഒളിമ്പിക്സിൽ നിന്നും പിൻവാങ്ങിയ ആദ്യ രാജ്യം കാനഡയാണ്. ഇന്ത്യയിൽ കൊറോണ വൈറസിനെ പ്രതിരോധ ഔഷധമായി പരീക്ഷണം നടത്തുന്നതിൽ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് തീരുമാനിച്ച മരുന്ന് ഹൈഡ്രോക്സി ക്ലോറോക്വിനാണ്. അപ്പോൾ ഇത് നമുക്ക് പേപ്പറിലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്ന പേരാണ്. അപ്പോൾ ഈ പേര് നിങ്ങൾ നോട്ട് ചെയ്യുക, ഹൈഡ്രോക്സി ക്ലോറോക്വിന്, മലമ്പനിക്കുള്ള മരുന്നാണത്. COVID-19 വ്യാപനം തടയുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിൽ 21 സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത്. ഈ ഡേറ്റ് നിങ്ങൾ നോട്ട് ചെയ്യണം, 2020 മാർച്ച് 24. 2020 മാർച്ച് 24 അർദ്ധരാത്രി മുതൽ കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, 2020 മാർച്ച് 24. മെയ്ഡ് ഇൻ ഇന്ത്യ COVID-19 ടെസ്റ്റ് കിറ്റ് വികസിപ്പിച്ച സ്ഥാപനം മൈലാബാണ്. പൂനെ ആസ്ഥാനമായ മൈലാബാണ് ഈ കിറ്റ് ആദ്യമായിട്ട് വികസിപ്പിച്ചത് കേട്ടോ, അത് നോട്ട് ചെയ്യാം. COVID-19 ശേഷം ചൈനയിൽ സ്ഥിരീകരിച്ചപ്പെട്ട പുതിയ വൈറസ് ഹാൻഡ വൈറസ്. നിങ്ങൾ ജസ്റ്റ് നോക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് പറഞ്ഞതേയുള്ളൂ, ഹാൻഡ വൈറസ് കേട്ടോ. കൊറോണ പ്രതിരോധത്തിൻ്റെ ഭാഗമായി സാനിറ്റൈസർ വിപണിക്കുള്ള ലഭ്യതക്കുറവ് പരിഗണിച്ച് ഫ്രീഡം സാനിറ്റൈസർ നിർമ്മാണം ആരംഭിച്ച ജില്ലാ ജയിൽ. അതായത് ഫ്രീഡം സാനിറ്റൈസർ പറഞ്ഞിട്ട് സാനിറ്റൈസർ നിർമ്മിച്ച കേരളത്തിലെ ജയിലാണ് ചോദ്യം. ആലപ്പുഴ ജില്ലാ ജയിലാണ് അതിൻ്റെ ഉത്തരം. പിന്നെ അതിൻ്റെ ഇപ്പം വേറൊരു കണക്റ്റിംഗ് പോയിൻറ്റ് ഞാൻ വെറുതെ എഴുതിയാണ്, വാർ റൂം. അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വാർ റൂം പണ്ട് ഇതിൻ്റെയൊക്കെ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പേര് വാർ റൂം എന്നാണ്. അപ്പോൾ ചിലപ്പോൾ ചോദിക്കും വാർ റൂം എവിടെ സ്ഥിതി ചെയ്യണം, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലാണ് കേട്ടോ. ഇത് പിന്നെ ജില്ലാ ജയിൽ, ആലപ്പുഴ ജില്ലാ ജയിലിലാണ് സാനിറ്റൈസർ ഉണ്ടാക്കി, ഇതിൻ്റെ പദ്ധതി ഫ്രീഡം സാനിറ്റൈസർ. ഓക്കെ, അടുത്ത് നോക്കാം നമുക്ക്. COVID-19 വ്യാപനത്തെ തുടർന്ന് ബഡ്ജറ്റ് സമ്മേളനം വീഡിയോ കോൺഫറൻസിലൂടെ നടത്തിയ സർവകലാശാലയാണ് കേരള സർവകലാശാല. അത് നിങ്ങൾ നോക്കാം കേട്ടോ, കേരള സർവകലാശാലയാണ്. COVID-19 നേരിടാനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച ദൗത്യം ഓപ്പറേഷൻ നമസ്തേ. അപ്പോൾ ഇതിൽ ഒത്തിരി ദൗത്യങ്ങളും ഒത്തിരി ആപ്പുകളും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കണക്ഷൻ വെച്ചിട്ട് പഠിക്കാൻ നോക്കുക. അപ്പോൾ ഓപ്പറേഷൻ നമസ്തേ നമ്മുടെ ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ട ദൗത്യമാണ് ഓപ്പറേഷൻ നമസ്തേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ COVID-19 ആശുപത്രി നിലവിൽ വരുന്ന സംസ്ഥാനം ഒഡീഷയാണ്. 1000 കിടക്കകളാണ് അവിടെ ഒരുക്കിക്കണതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒഡീഷയാണ് ഏറ്റവും വലിയ കോവിഡ് ആശുപത്രി നിലവിൽ വരുന്ന സംസ്ഥാനം കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി COVID-19 നേരിടുന്നതിനായി ഹോസ്പിറ്റൽ ഐസൊലേഷൻ കോച്ച് തയ്യാറാക്കിയ റെയിൽവേ നോർത്തേൺ റെയിൽവേ ആണ്. നമുക്കറിയാം നോർത്ത് ഭാഗത്താണ് കൂടുതൽ, അപ്പോൾ നമുക്ക് നോർത്തേൺ റെയിൽവേ ആണ് ഇത് ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കുക. അങ്ങനെ കണക്ട് ചെയ്യാൻ എന്തെങ്കിലും. COVID-19 വ്യാപനം നിയന്ത്രിക്കുന്ന ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ ആരംഭിച്ച കൊറോണ വൈറസ് ട്രാക്കിംഗ് ആപ്പാണ് കൊറോണ കവച്. കൊറോണ കവച് എന്നൊരു ആപ്പ് കേന്ദ്ര സർക്കാർ നിർമ്മിക്കുന്നുണ്ടായി, അതാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്.
അടുത്തത് നോക്കാം നമുക്ക് കോവിഡ് 19 വ്യാപനത്തെ തുടർന്ന് രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി കാരണം ആത്മഹത്യ ചെയ്ത് ജർമ്മൻ ധനകാര്യമന്ത്രി തോമസ് സ്കീഫറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് വെറുതെ നോട്ടിയാൽ തോമസ് എന്ന് വിചാരിക്കുക. നമ്മുടെ തോമസ് ഏട്ടൻ ജർമ്മനിയിൽ ആത്മഹത്യ ചെയ്തു, അങ്ങനെ വിചാരിക്കുക നമ്മൾ. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് പഴം, പച്ചക്കറി മുതലായവ ഓൺലൈനിലൂടെ ലഭ്യമാകുന്ന കേരള സർക്കാർ പദ്ധതി ജീവനി സഞ്ജീവനി എന്ന പദ്ധതിയാണ്. ഓൺലൈൻ വഴി ഭക്ഷണപദാർത്ഥങ്ങൾ എത്തിക്കുന്നത്, പഴങ്ങളൊക്കെ. അപ്പോൾ ജീവനി സഞ്ജീവനി എന്നാണ് പദ്ധതിയുടെ പേര് കേട്ടോ. ലോക്ക്ഡൗൺ പശ്ചാത്തലത്തിൽ ആവശ്യ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഇ പാസ് നൽകുന്നതിനായി പ്രഗ്യാം ആപ്പ് ആരംഭിച്ച സംസ്ഥാനം ജാർഖണ്ഡ്. അപ്പോൾ ജാർഖണ്ഡ് ആരംഭിച്ച ആപ്പാണ് പ്രഗ്യാം. ഒത്തിരി ആപ്പുകൾ നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ കേരളത്തിൻ്റെ മോസ്റ്റ്ലി എന്തായാലും പഠിക്കാൻ നോക്കാൻ പറ്റും. അത് ജസ്റ്റ് വായിച്ച് പോയാൽ മതി, നിങ്ങൾക്ക് ഓപ്ഷനിൽ തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ലോക്ക്ഡൗണിൽ ജനങ്ങൾക്ക് ഭക്ഷണം ലഭ്യമാക്കുന്നതിന് മോഡി കിച്ചൺ ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാട്. ഇതെന്തായാലും ചിലപ്പോൾ ചോദിക്കും, കാരണം മോഡി കിച്ചൺ പറയുമ്പോൾ നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്കാണ് പോകാൻ സാധ്യത. അപ്പോൾ ഇത് നിങ്ങൾ നമ്മുടെ തമിഴ്നാട്ടിലെ അയൽവാസികളെ തമിഴ്നാട്ടിലും പഠിച്ച് വയ്ക്കുക. മോഡി കിച്ചൺ ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാട്ടിലെ കോയമ്പത്തൂരാണ് കേട്ടോ. 2020 മാർച്ചിൽ കൊറോണ വൈറസ് ബാധയെ തുടർന്ന് അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ വംശജായ വൈറോളജിസ്റ്റ് ഗീത റാംജിയാണ്. അദ്ദേഹമാണ് മരിച്ചത്, ഗീത റാംജി കേട്ടോ. അപ്പോൾ അവരെങ്ങനെ പ്രസിദ്ധമായി നമുക്ക് നോക്കാം. HIV പ്രതിരോധ ഗവേഷണത്തിൽ ശ്രദ്ധ നേടിയവരാണ് അദ്ദേഹം, ഗീത റാംജി. കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ കോംപ്രഹെൻസീവ് കൊറോണ വൈറസ് ട്രാക്കിംഗ് ആപ്പ് ആരോഗ്യ സേതു. ഇത് പിന്നെ നമുക്ക് അറിയണ കാര്യമാണ്. എന്നാലും ജസ്റ്റ് പറഞ്ഞ ആരോഗ്യ സേതു നമ്മുടെ എല്ലാവരുടെ മൊബൈൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞൊരു ആപ്പാണ് ആരോഗ്യ സേതു. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഓർമ്മയുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ലോക്ക്ഡൗണിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് സ്വർഗശേഷി പ്രകാശിപ്പിക്കുന്നതായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരവൃക്ഷം. അക്ഷരവൃക്ഷം എന്നൊരു കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. കേരളത്തിൽ എന്തായാലും നമ്മൾ നോക്കി പോകണം. അതായത് ഫസ്റ്റ് പ്രയോറിറ്റി കേരളത്തിന് കൊടുക്കണം, കാരണം അതെന്തായാലും ചോദിക്കാൻ സാധ്യത കൂടുതൽ. COVID-19 ആരോഗ്യ സേവനങ്ങൾക്കെല്ലാം ഒറ്റ നമ്പർ ലഭ്യമാക്കും സ്നേഹ എന്ന പദ്ധതി ആരംഭിച്ച ജില്ല മലപ്പുറമാണ് കേട്ടോ. ആ മലപ്പുറത്ത് ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹം. മാലിദ്വീപ് ഗവൺമെൻറ്റിന് COVID-19 വ്യാപനം തടയുന്നതിനായി ആവശ്യ മരുന്നുകൾ വിതരണം ചെയ്യുന്നതായി ഇന്ത്യൻ വ്യോമസേന നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ സഞ്ജീവനി. അപ്പോൾ നമ്മൾ മുമ്പേ വേറൊരു ഓപ്പറേഷൻ നമസ്തേ ഓർത്തിട്ടുണ്ടായിരുന്നു, അത് മറക്കരുത്. ഇത് ഓപ്പറേഷൻ സഞ്ജീവനി. ഇതാരുടെയാണ്? ഇത് വ്യോമസേന കേട്ടോ, വ്യോമസേനയാണ് സഞ്ജീവനി. അപ്പോൾ ഇത് കണക്ട് ചെയ്യാൻ എളുപ്പമൊഴി പറഞ്ഞാൽ ഹനുമാൻ നമ്മുടെ മരുത്വമല കൊണ്ടല്ലേ, ഹനുമാൻ സഞ്ജീവ മൃത സഞ്ജീവനി ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഹനുമാൻ പറന്നിട്ടല്ലേ ഒന്ന്. അപ്പോൾ നമ്മളങ്ങനെ കണക്ട് ചെയ്യുക. എന്ത് വിമാനം? വിമാനം വരുമ്പോൾ വ്യോമസേന. വ്യോമസേനയുടെ ഓപ്പറേഷനാണ് സഞ്ജീവനി. COVID-19 ബാധിച്ച് അന്തരിച്ച രാജകുടുംബത്തിലെ ആദ്യ വ്യക്തി മരിയ തെരേസ, സ്പെയിനിലത്തെ വ്യക്തിയാണ് മരിയ തെരേസ. അവരാണ് രാജകുടുംബത്തിലെ ആദ്യ വ്യക്തി ബാധിച്ച് മരിച്ചത് കേട്ടോ. ഓക്കെ. ഇന്ത്യയിൽ ആദ്യമായി COVID-19 വ്യാപനത്തിൽ വക് ത്രൂ മാസ് സാനിറ്റൈസിങ് ടണൽ ആരംഭിച്ച റെയിൽവേ സ്റ്റേഷൻ അഹമ്മദാബാദ് സ്റ്റേഷൻ, ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്റ്റേഷനിലാണ്. അത് വക് ത്രൂ മാസ് സാനിറ്റൈസിങ് ടണൽ നമ്മുടെ തൃശ്ശൂരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് തൃശ്ശൂർ ഉണ്ടാക്കിയതാണ് എൻ്റെ ഓർമ്മ ചെയ്യണം. പേപ്പർ ഞാൻ വായിച്ചത് അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് അഹമ്മദാബാദ് സ്റ്റേഷനിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. ബ്ലൂടൂത്ത് ഉപയോഗിച്ച് കൊറോണ വൈറസ് കോണ്ടാക്ട് ട്രാക്കിംഗ് ടെക്നോളജി വികസിപ്പിക്കാൻ തീരുമാനിച്ച കമ്പനികളാണ് ഗൂഗിളും ആപ്പിളും. ഓക്കെ. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ആഹാരം ലഭിക്കാത്തവർക്കായി ഫുഡ് ബാങ്ക് ആരംഭിച്ച സംരംഭം ആരംഭിച്ച സംസ്ഥാനം മണിപ്പൂർ. ഫുഡ് ബാങ്ക് ആരംഭിച്ചത് മണിപ്പൂരാണ് കേട്ടോ. ദൂരദർശൻ്റെ മുൻകാല പരമ്പരകൾ പുനഃസംപ്രേഷണം ചെയ്യുന്നതായി പ്രസാർ ഭാരതി ആരംഭിച്ച പുതിയ ചാനൽ DD റെട്രോ. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, DD റെട്രോ എന്നുള്ള ചാനൽ പ്രസാർ ഭാരതി ഉണ്ടാക്കേണ്ടത്, അതായത് മുൻ പരിപാടികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. COVID-19 സ്ഥിരീകരിച്ച് ആശുപത്രികളിൽ കഴിയുന്നവർക്കും ഐസൊലേഷനിൽ കഴിയുന്നവർക്കും വസ്ത്രങ്ങൾ ലഭ്യമാക്കുന്ന ഫ്രം ഹോം പദ്ധതി ആരംഭിച്ച ജില്ല പത്തനംതിട്ട. പത്തനംതിട്ട പദ്ധതിയാണ് ഫ്രം ഹോം. COVID-19 പ്രതിരോധിക്കേണ്ടതിൻ്റെ ആവശ്യകത ആധാരമാക്കി അതിജീവനം എന്ന കവിത രചിച്ച വ്യക്തി, ഇത് ചിലപ്പോൾ ചോദിക്കട്ടെ, അതിജീവനം സുഭാഷ് അറുകര, കാസർഗോഡാണ് അദ്ദേഹത്തിൻ്റെ വീട്. കാസർഗോഡാണ് സുഭാഷ് അറുകരയാണ് അതിജീവനം എന്ന കവിത എഴുതുകയുണ്ടായത്. അതിജീവനം മറക്കരുത്, പേര് മറക്കരുത്, സുഭാഷ് അറുകര. COVID-19 ബന്ധപ്പെട്ട് ക്വാറന്റൈനിൽ കഴിയുന്നവരെ നിരീക്ഷിക്കുന്നതായി തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം വികസിപ്പിച്ച മൊബൈൽ ആപ്പാണ് കരുതൽ. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ടീം ഉണ്ടാക്കിയ ആപ്പാണ് കരുതൽ കേട്ടോ. കരുതൽ അപ്പോൾ ഒത്തിരി ആപ്പായി നമ്മൾ പഠിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കണക്ട് ചെയ്തിട്ട് പഠിക്കണം, അല്ലെങ്കിൽ ആ കൺഫ്യൂഷനാവും. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ രോഗികൾക്ക് മരുന്ന് വീട്ടിലെത്തിക്കുന്നത് മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് സഞ്ജീവനി. മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച പദ്ധതി സഞ്ജീവനിയാണ്. ഇവിടെ തിരുവനന്തപുരത്തെ ആപ്പാണ് കരുതൽ. COVID-19 വ്യാപനം തടഞ്ഞ ലക്ഷ്യമാക്കി ഡൽഹി സർക്കാർ ആരംഭിച്ച ദൗത്യം ഓപ്പറേഷൻ ഷീൽഡ്. ഇത്
ഇത് ചിലപ്പോൾ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ നോക്കണം. ഇത് പേപ്പറിലൊക്കെ ഒത്തിരി പറഞ്ഞ ന്യൂസാണിത്. ഓപ്പറേഷൻ ഷീൽഡ് ഡൽഹി സർക്കാർ കേട്ടോ, ഓപ്പറേഷൻ ഷീൽഡ്. ഇനി കോവിഡ് കെയർ ആപ്പ് ആരംഭിച്ച സംസ്ഥാനം അരുണാചൽ പ്രദേശിലാണ്. കോവിഡ് കെയർ, കോവിഡ് കെയർ പറഞ്ഞപ്പോഴാണ് നമ്മുടെ മോദിജിയുടെ ഒരു ഫണ്ട് ഉണ്ടായിരുന്നു പി എം കെയർ പറഞ്ഞിട്ട്. നമ്മളെല്ലാം ഗൂഗിൾ പേ ഒക്കെ എടുത്ത് കാണാം നമുക്ക്. അപ്പോൾ അതിന് ഒരു ഫണ്ടിൻ്റെ കേസ് ചോദിക്കുകയാണെന്ന് വെച്ചാൽ, നമ്മുടെ കൊറോണയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഫണ്ടിൻ്റെ പേരാണ് പി എം കെയർ എന്നുള്ളൊരു ഫണ്ടിൻ്റെ ചാരിറ്റബിൾ ഇതാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ മറക്കരുത്, പി എം കെയർ. കേന്ദ്ര സർക്കാർ 2020 April 14 വരെ പ്രഖ്യാപിച്ച ലോക്ക്ഡൗൺ April 30 വരെ നീട്ടിയ ആദ്യ സംസ്ഥാനം ഒഡീഷ. ഒഡീഷയാണ് നീട്ടിയത് ആദ്യം ലോക്ക്ഡൗൺ. അത് നിങ്ങൾ നോട്ട് കേട്ടോ, ലോക്ക്ഡൗൺ ആദ്യം നീട്ടിയത് ഒഡീഷയാണ്. ആദ്യം ലോക്ക്ഡൗൺ തുടങ്ങിയത് രാജസ്ഥാനും കേട്ടോ. ലോക്ക്ഡൗൺ നിലവിലുള്ള സാഹചര്യത്തിൽ ആദിവാസി കുടുംബങ്ങൾക്ക് ഭക്ഷ്യാധന കിറ്റ് പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യ ജില്ല മലപ്പുറം. അപ്പോൾ നമ്മുടെ ആദിവാസികൾക്ക് ഭക്ഷ്യോൽപ്പന്ന കിറ്റ് നൽകിയത് ആദ്യമായിട്ട് മലപ്പുറം ജില്ലക്കാരാണ് കേട്ടോ. കോവിഡ് വ്യാപനത്തിന് ആയുർവേദം ഉപയോഗപ്പെടുത്തി 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ രോഗപ്രതിരോധം വർദ്ധിപ്പിക്കുന്ന കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സുഖായുഷ്യം. അപ്പോൾ കേരള സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് സുഖായുഷ്യം. അത് 60 വയസ്സിന് മേലെയുള്ള ആൾക്കാരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണത്. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ലഘുവ്യായാമം ചെയ്യുന്നതിനായി മാധ്യമങ്ങളുടെ സഹായത്തോടെ ആരംഭിക്കുന്ന കേരള സർക്കാർ പദ്ധതി സ്വാസ്ഥ്യം. ഇതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല കേട്ടോ, ജസ്റ്റ് വായിച്ച് പോയാൽ മതി. ഇമ്പോർട്ടൻ്റ് ഞാൻ പറയാം. COVID-19 പശ്ചാത്തലത്തിൽ കേരള സർക്കാർ ആയുർവേദ ചികിത്സാ സംവിധാനങ്ങളെ ബന്ധപ്പെട്ട് ആരംഭിക്കുന്ന ഓൺലൈൻ പോർട്ടൽ നിരാമയ. ഇത് ചിലപ്പോൾ ചോദിക്കും, പോർട്ടലായാലും ചോദിക്കും, നമ്മുടെ IT റിലേറ്റീവ് ആയാലും ഒരു ഓൺലൈൻ പോർട്ടലാണ് നിരാമയ കേട്ടോ. കോവിഡിൻ്റെ ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഉണ്ടാക്കിയത്, നമ്മുടെ കേരള ഗവൺമെൻറ്. ഇനി ഇതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റായി നോട്ട് ചെയ്താണ്. ഇത് കോവിഡായിട്ട് ബന്ധപ്പെട്ടല്ല, അതിൻ്റെ ഇടയിൽ വന്നൊരു ഫാക്റ്റായി നോട്ട് ചെയ്താണ്. 10 മിനിറ്റ് മാത്രം ദൈർഘ്യം വരുന്ന ചെറു സിനിമകൾ പ്രദർശിപ്പിക്കുന്നതായി പുതിയൊരു സ്ട്രീമിംഗ് ആപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേര് ക്യൂബി എന്നാണ്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റായി കാരണം നോട്ട് ചെയ്തത് മാത്രം വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ നോട്ട് ചെയ്യാം. ക്യൂബി എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. മെഡിക്കൽ ജീവനക്കാർക്ക് 20% വേതനം അധികം നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം. അതായത് നമ്മളെ കോവിഡിന് പ്രവർത്തിക്കുന്ന മെഡിക്കൽ ജീവനക്കാരാണ് നമുക്കറിയാം, അവരാണ് ശരിക്കുള്ള വാരിയേഴ്സ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ 20% വേതനം അധികം നൽകാൻ തീരുമാനിച്ച നമ്മുടെ സംസ്ഥാനം ഗോവയാണ്. ഏപ്രിൽ ഇന്ത്യ ഏത് മരുന്നിൻ്റെ കയറ്റുമതി വിലക്കാണ് നിൽക്കുന്നത്? നമുക്കറിയാം അമേരിക്കയ്ക്ക് ഇന്ത്യ മരുന്ന് കയറ്റുമതി അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പേപ്പറിലൊക്കെ നിങ്ങൾ ഒത്തിരി കണ്ടിട്ടു. അപ്പോൾ ആ മരുന്നിൻ്റെ പേര് ഹൈഡ്രോക്സി ക്ലോറോക്വിനിൻ എന്നാണ്. അപ്പോൾ അതൊന്ന് പേര് നിങ്ങൾ നോട്ട് ചെയ്യാം. ഇനി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചൊരു 10-അംഗ കമ്മിറ്റിയുണ്ട്. അതിൻ്റെ തലവൻ ആരാണെന്നാണ്? അമിതാഭ് കാന്താണ്, നമ്മുടെ നീതി ആയോഗിൻ്റെ കാളി. അതാണ് അമിതാഭ് കാന്ത്, അദ്ദേഹത്തെയാണ് നിയമിച്ചത്. ഇനിയൊരു ഇതൊരു അടിപൊളി ക്വസ്റ്റ്യനാണ്. COVID-19 ബാധ സ്ഥിരീകരിച്ച ആദ്യ മൃഗം. അതായത് ലോകത്തിൽ കോവിഡ് പല ആൾക്കാരെ ബാധിച്ചിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടൊരു മൃഗത്തിനെ ബാധിച്ചത് കടുവേനാണ്. ന്യൂയോർക്കിലെ ബ്രോക്സുലെ നാദിയ വൺ ട്ടാ, നാദിയ വൺ. പേര് മറക്കരുത്, ചിലപ്പോൾ ചോദിക്കും കടുവയാണ്, നാദിയ വണ്ണിനാണ് എന്ന കടുവയ്ക്കാണ് സ്ഥിരീകരിച്ചത്. ഇനിയൊരു ലിബിയയിലത്തെ മുൻ പ്രധാനമന്ത്രി മരിക്കുകയുണ്ടായി കോവിഡ് കാരണം. അദ്ദേഹത്തിൻ്റെ പേര് മഹമ്മൂദ് ജിബ്രിൽ എന്നാണ്. അത് നിങ്ങൾ ജസ്റ്റ് നോട്ട് ചെയ്താൽ, അതിന് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ 14 ദിവസം ഹോം ക്വാറന്റൈനിൽ കഴിഞ്ഞൊക്കെ 15,000 രൂപ ലഭിക്കുന്നത് സംസ്ഥാനം ഒഡീഷയാണ്. അതായത് വിദേശത്ത് നിന്ന് കുറേ പേര് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഹോം ക്വാറന്റൈനിൽ കഴിഞ്ഞൊക്കെ 15,000 രൂപ നൽകുന്നത് ഒഡീഷയാണ്. ഇനി നമ്മുടെ ഒരു ഇൻ്റലിജൻസ് ആയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെ നമുക്ക് നോക്കാം. പ്രാണവായു എന്നൊരു പോർട്ടബിൾ വെൻറ്റിലേറ്റർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഡെവലപ്പ് ചെയ്ത് IIT റൂർക്കിയാണ് കേട്ടോ. അത് ചിലപ്പോൾ ചോദിക്കാം അതിൻ്റെ പേരെ ചോദിക്കാൻ സാധ്യതയുള്ളൂ. പ്രാണവായു എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ആ പേരിലുണ്ട് പ്രാണവായു. അതായത് നമുക്ക് കൃത്രിമശ്വാസം കൊടുക്കില്ല, അങ്ങനെ സംഭവമാണ്. പ്രാണവായു എന്നാണ് അതിൻ്റെ പേര്. IIT റൂർക്കിയാണ് പോർട്ടബിൾ വെൻറ്റിലേറ്റർ ക്രിയേറ്റ് ചെയ്തിട്ടാ. ഇനി ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ സെൻറ്റർ ആരംഭിച്ച ദേശീയ ദിനം. അപ്പോൾ ഇന്ത്യയിൽ മൃഗങ്ങൾക്കും ക്വാറന്റൈൻ സെൻറ്റർ ആരംഭിച്ചിട്ടുണ്ട്. ആ ജിം കോർബറ്റ്, ജിം കോർബറ്റ് നിങ്ങൾ കേട്ടിട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ആദ്യത്തെ നാഷണൽ പാർക്കാണ് അതിൻ്റെ വിശ്വാസം ശരിയാണ് വെച്ചാൽ അതങ്ങനെയാണ്. ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ്, ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണ് ക്വാറന്റൈൻ സെൻറ്റർ ആദ്യമായിട്ട് മൃഗങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ ആരംഭിച്ചേട്ടോ. ഇനി ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. COVID-19 ബാധിക്കേണ്ടി പരിചയിക്കുന്നത് കണ്ണൂരിലെ കൊറോണ സെൻറ്റർ ആരംഭിച്ചൊരു വൈറസ് റോബോട്ടിൻ്റെ പേരാണത്. റോബോട്ടിൻ്റെ പേര് Nightingale 19 എന്നാണ് പേര്. Nightingale 19 എന്നൊരു റോബോട്ടാണ് കേട്ടോ. കണ്ണൂരാണ്, കണ്ണൂരിലെ കൊറോണ സെൻറ്ററാണ് അത് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കേരളത്തിലെ റോബോട്ടാണത്, Nightingale 19 കണ്ണൂർ, അങ്ങനെ വിചാരിക്കുക കണ്ണൂർ. പിന്നെ കോവിഡിൻ്റെ വാക്സിൻ വികസിപ്പിക്കുന്നതിന് മാർഗനിർദ്ദേശം ചെയ്യുക. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ഹൈ ലെവൽ ടാസ്കിൻ്റെ ഫോഴ്സിന് തലവന്മാരായിരിക്കും നോക്കാം. അതായത് കോവിഡിനെതിരെ വാക്സിൻ ഡെവലപ്പ് ചെയ്യണേ നമ്മുടെ കേന്ദ്ര സർക്കാർ നിർമ്മിച്ച കമ്മിറ്റിയുടെ തലവന്മാർ വിനോദ് പോളും നീതി ആയോഗ് അംഗമാണ്. പിന്നെ K.V.ജയരാഘവൻ കേന്ദ്ര ശാസ്ത്ര. COVID-19 വാക്സിൻ വികസിപ്പിക്കുന്നതായിട്ട് കേന്ദ്ര സർക്കാർ അത് ഒരു ഹൈ ലെവൽ ടാസ്ക് ഫോഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ തലവന്മാരായിരിക്കും നമുക്ക് നോക്കാം. വിനോദ് പോൾ, അദ്ദേഹം നീതി ആയോഗിൻ്റെ അംഗമായിരുന്നു. പിന്നെ കെ വിജയരാഘവൻ, ഇദ്ദേഹം നമ്മൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, കറണ്ട് അഫയേഴ്സിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഇദ്ദേഹത്തെ കുറിച്ചിട്ട്. ഇദ്ദേഹം കേന്ദ്ര ശാസ്ത്ര ഉപദേഷ്ടാവ് ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് മെയിൻ ടീമുകൾ. ഇനി ജീവനക്ഷാ മരുന്നുകൾ ലഭ്യമാക്കുന്നതായി അതിജീവനം പദ്ധതി ആരംഭിച്ച ജില്ല തൃശ്ശൂരി. അപ്പോൾ അതിജീവനം എന്ന പദ്ധതി ആരംഭിച്ച തൃശ്ശൂരാണ്. അപ്പോൾ നമുക്ക് ഇതങ്ങനെ പഠിക്കാം. ആദ്യമായിട്ട് തൃശ്ശൂരിലെ വന്ന്, അപ്പോൾ തൃശ്ശൂർ അതിജീവിച്ചു. അതിനെ ആദ്യമായിട്ട് കൊറോണ വൈറസ് നമ്മൾ ഇന്ത്യയിലേക്ക് തൃശ്ശൂരാണ് വന്ന്, അപ്പോൾ അതിജീവിച്ചു. അങ്ങനെ അതിജീവനം എന്ന പദ്ധതി നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കേണ്ട അതിജീവനം. ഇനി അടുത്തത്, ഇന്ത്യയിൽ കൊറോണ വൈറസ് വിമുക്തമായ രണ്ടാമത്തെ സംസ്ഥാനം മണിപ്പൂർ. അപ്പോൾ ആദ്യത്തെ സംസ്ഥാനം ഏതാ? ഗോവയാണ്. കൊറോണ വിമുക്തമായ ആദ്യ സംസ്ഥാനം ഗോവ, രണ്ടാമത്തെ സംസ്ഥാനം മണിപ്പൂർ കേട്ടോ. അപ്പോൾ നിങ്ങളത് കണക്ട് ചെയ്യുക, ഗോവ മണിപ്പൂർ. ഇന്ത്യയിൽ ആദ്യമായി കമ്മ്യൂണിറ്റി കിച്ചണുകളെ ജിയോ ടാഗ് ചെയ്ത സംസ്ഥാനം ഉത്തർപ്രദേശ് കേട്ടോ. കമ്മ്യൂണിറ്റി കിച്ചണുകളെ ജിയോ ടാഗ് ചെയ്ത സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാം, കോവിഡ് 19 ഇന്ത്യയുടെ പോരാട്ടങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആൽപ്സ് പർവ്വതനിരയിൽ ഇന്ത്യൻ പിതാകിയുടെ ചിത്രം പ്രദർശിപ്പിച്ച രാജ്യം സ്വിറ്റ്സർലാൻഡ്. അപ്പോൾ ആൽപ്സ് പർവ്വതനിര നമുക്കറിയാം സ്വിറ്റ്സർലാൻഡാണ്. അപ്പോൾ അവിടെ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെ പതാകയുടെ ചിത്രം അണിയിപ്പിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഏതാ ചോദിച്ചാൽ സ്വിറ്റ്സർലാൻഡിലെ ആൽപ്സ് ആണ് കേട്ടോ. ശ്രദ്ധിക്കാം, ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് 19 സാന്നിധ്യം കണ്ടെത്തുന്നതായി റാപ്പിഡ് ടെസ്റ്റിംഗ് ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. റാപ്പിഡ് ടെസ്റ്റിംഗ് കിറ്റ്, അതായത് റാപ്പിഡായിട്ട് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ആരംഭിച്ചത് രാജസ്ഥാനാണ്. ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് 5 crore ആളുകൾ ഡൗൺലോഡ് ചെയ്ത് റെക്കോർഡ് നേടിയ ആപ്പാണ് ആരോഗ്യസേതു. ആരോഗ്യസേതു ആപ്പിനെ കുറിച്ചിട്ട് ഞാൻ മുന്നേ പറയുകയുണ്ടായി. അപ്പോൾ ആരോഗ്യസേതു നമുക്കറിയാം, നമ്മളെല്ലാവരും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ആപ്പ് ആരോഗ്യസേതു കേട്ടോ. സാമൂഹ്യ അകലം പാലിക്കുന്നതിന് വേണ്ടി സേഫ്റ്റി ഗ്രിഡ് ക്യാമ്പയിൻ ആരംഭിച്ച ബാങ്കാണ് HDFC. അപ്പോൾ സാമൂഹിക അകലം പാലിക്കുന്നതിന് വേണ്ടി സേഫ്റ്റി ഗ്രിഡ് ക്യാമ്പയിൻ ആരംഭിച്ച ബാങ്കാണ് HDFC. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്. കാരണം എല്ലാവരും എല്ലാ കുറേ വീഡിയോ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നാലും എന്തെങ്കിലും വെറൈറ്റി ആണ് ചെയ്തിട്ട് ഒത്തിരി വെറൈറ്റി ഫാക്ടറി അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിൽ എത്തിക്കാൻ നോക്കുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു.